ഇന്ന് നമുക്ക് പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറാക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. കുറച്ച് പൈനാപ്പിൾ പിന്നീട് അരച്ച് ചേർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി തിളച്ചതിന് ശേഷം 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിൾ അരച്ചെടുക്കാം. 1 മുറി തേങ്ങ, 1/2 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത പൈനാപ്പിളും കൂടി ചേർത്ത് വേവിക്കാം. പൈനാപ്പിൾ വെന്തു അരച്ചെടുത്ത കൂട്ട് ചേർക്കാം. നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1/2 ടേബിൾ സ്പൂൺ കടുക്, 2 വറ്റൽ മുളകിട, 1 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ ഉലുവ വറുത്തത് ചേർത്ത് കൊടുക്കാം. ഇത് തണുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത 1 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള പുളിശ്ശേരി റെഡി.